കേരളത്തിന്റെ നവോത്ഥാന നായകനായിരുന്ന വാഗ്പടാനന്ദ ഗുരുദേവന് ജന്മനാടായ പാട്യം കൊട്ടിയോടിയിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിനായുള്ള സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായി. പഞ്ചായത്തിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും സ്ഥലമാണ് ഏറ്റെടുത്തത്. കിഫ്ബിയിൽ നിന്നുള്ള 40 കോടി രൂപ ചെലവിട്ടാണ് വാഗ്പടാനന്ദ സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ നവോത്ഥാന ആചാര്യന്മാരിൽ ഒരാളും സാമൂഹിക പരിഷ്കർത്താവുമായ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക ലക്ഷ്യമിട്ടാണ് ജന്മനാടായ പാട്യം കൊട്ടിയോടിയിൽ സ്മാരകം നിർമ്മിക്കുന്നത്. വാഗ്ഭടാനന്ദ സാംസ്കാരിക നിലയത്തിനായുള്ള സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. പാട്യം മിനി സ്റ്റേഡിയം ഉൾപ്പെടുന്ന സ്ഥലമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പഞ്ചായത്തിന്റെ 1 ഏക്കറോളം സ്ഥലത്തിന് പുറമെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും സ്മാരകത്തിനായി ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് എൻ വി ഷിനിജ പറഞ്ഞു. അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവും അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ഊരാളിംഗ സൊസൈറ്റിയുടെ സ്ഥാപക നേതാവുമായിട്ടുള്ള വാഗ്ഭടാനന്ദന് പാട്യം നാട്ടിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ ഒരു സ്മാരകം പണിയുന്നതിൽ പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും എനിക്കും അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ നിവാസികൾക്കും അഭിമാനമുള്ള ഒരു നിമിഷം കൂടിയാണ്. ഗവൺമെൻറ് തലത്തിൽ എല്ലാ ജില്ലകളിലും ഓരോ സ്മാരകങ്ങൾ പണിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിൽ പാട്യം പഞ്ചായത്തുള്ള വാഗ്ഭടാനന്ദന് സ്മാരകം പണിയുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. 40 കോടി രൂപയാണ് ഗവൺമെൻറ് അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. 2.75 ഏക്കർ സ്ഥലത്താണ് സ്മാരകം നിർമ്മിക്കുന്നത്. പൗരാണിക വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിക്കുന്ന ബഹുനില സമുച്ചയത്തിൽ മ്യൂസിയം, തിയേറ്റർ, ഗവേഷണ കേന്ദ്രം, ലൈബ്രറി തുടങ്ങിയവ ഒരുക്കും. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. കിഫ്ബിയിൽ നിന്നുള്ള 40 കോടി രൂപ ചെലവിട്ടാണ് വാഗ്ഭടാനന്ദ സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. ഉടൻ തന്നെ ശിലാസ്ഥാപനം നടത്തും. ഇതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 1885 പാട്യത്ത് ജനിച്ച കുഞ്ഞിക്കണ്ണനാണ് പിന്നീട് കേരളം കണ്ട നവോത്ഥാന നായകനായി മാറിയത്. രാജാറാം മോഹൻ റോയുടെ ബ്രഹ്മസമാജവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്താണ് വാഗ്ഭടാനന്ദൻ എന്ന പേര് സ്വീകരിച്ചത്. ജാതിമത വിവേചനങ്ങളെ ശക്തിയുക്തം എതിർത്ത വാഗ്ഭടാനന്ദന് ജന്മനാടായ പാട്യത്ത് ഉചിതമായ സ്മാരകം വേണമെന്നത് ജനങ്ങളുടെ അഭിലാഷമായിരുന്നു. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരളത്തിലെ നവോത്ഥാന നായകനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വാഗ്ഭടാനന്ദന് ജന്മനാട്ടിൽ ഉചിതമായ സ്മാരകം ഒരുങ്ങുകയാണ്. പാട്യം മിനി സ്റ്റേഡിയത്തിനടുത്തുള്ള സ്ഥലമാണ് ഇതിനായി കണ്ടെത്തിയിട്ടുള്ളത്. സ്മാരകം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. പാട്യത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൂത്തുപറമ്പിനൊപ്പം ഷൽന, കണ്ണൂർ വിഷൻ.